സങ്കീർത്തനം 79 ഹൃദയഭാഗത്ത് വിതുമ്പുന്ന ഒരു ചോദ്യമുണ്ട്. ദൈവമേ, ഇനി എത്രനാൾ നീ വൈകും? അങ്ങയുടെ നീതിയുടെ മഹിമയാർന്ന വിധിക്ക് ഇനിയും എത്രനാൾ? രക്തസാക്ഷികളുടെ പ്രാർത്ഥനയാണ് അത്ര ഇത്. വെളിപാട് 6, സങ്കീർത്തനം 78, 88, ഏഷ്യ 6, ദാനിയൽ 8, 12, ഹബക്കുക്ക് 1, ജെറമിയ 1, ഹെബ്രായർ 11 തുടങ്ങിയ അധ്യായങ്ങളിൽ ഇവ നാം മുഴങ്ങി കേൾക്കുന്നതുമാണ്. കർത്താവിന് നീതിക്കായുള്ള കാത്തിരിപ്പിൽ കലരുന്ന വിശുദ്ധമായൊരു തിടുക്കം, അക്ഷമ എന്നൊക്കെ ഇതിനെ വായിച്ചെടുക്കാം. ഹോളി ഇംപേഷ്യൻസ്. തിടുക്കപ്പെടുമ്പോൾ എല്ലാം വിട്ടുപോകാതെ ചെയ്തോ എന്ന് ശ്രദ്ധിക്കണം എന്ന് നാം പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ വിശുദ്ധമായ ഈ തിടുക്കം വിശദമായ ആത്മപരിശോധനയിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കേണ്ടത്. ദുഷ്ടർക്ക് 7 ഇരട്ടിയായി അമർത്തിക്കുലുക്കി നിറച്ചളന്ന് കൊടുക്കണമേ ദൈവമേ എന്നാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ഇന്ന് അമർത്തിക്കുലുക്കി നിറച്ചളന്ന് നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന നാഥനെ നാം സുവിശേഷത്തിൽ കണ്ടെത്തും. ദൈവത്തിന്റെ നീതിയെ പ്രതിയുള്ള തിടുക്കം നമ്മെ അവിടുത്തെ കാരുണ്യത്തിന്റെ തിരിച്ചറിവിലേക്ക് കൂടിയാണ് എത്തിക്കുന്നത്. ഇന്ന് ദാനിയലിന്റെ പ്രാർത്ഥന ദൈവനീതിയും കാരുണ്യവും പാർത്തിരിപ്പുണ്ട്. ദാനിയൽ 9:4-10. സങ്കീർത്തനം 79 ഭാഷ തന്നെയാണ് ഇതിനും. അനീതി മൂലം വിദേശി ആക്രമണത്തിൽ നാശക്കൂമ്പാരമായ ജെറുസലേം, അത് ദൈവിക നീതി തന്നെയാണ്. മനുഷ്യനെ ദൈവത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ഒന്നും തന്നെയില്ല. പക്ഷേ കാരുണ്യത്താൽ അവ പുനഃസ്ഥാപിക്കപ്പെടും എന്നൊരു പ്രത്യാശ വളരെ ശക്തവുമാണ്. അത് പഴയ പാപങ്ങളെ വിട്ട് തിരിച്ചു വരാനുള്ള ആത്മപരിവർത്തനം സാധ്യമാക്കുന്നുമുണ്ട്. അർഹിക്കുന്നത് നൽകുന്നതാണ് നീതി. എന്നാൽ അർഹിക്കാത്ത നന്മ നൽകുകയും അർഹിക്കുന്ന ശിക്ഷ നൽകാതിരിക്കുകയും ചെയ്യുന്നതാണ് കാരുണ്യം. വിഭവങ്ങൾ പരിമിതമായ സാഹചര്യങ്ങളിൽ സാധാരണ രീതിയിൽ കാരുണ്യപ്രവൃത്തികൾ എന്ന് നാം കരുതുന്നവ ചിലപ്പോൾ അനീതിയായി മാറാം. നമ്മൾ മനസ്സലിഞ്ഞ് ഒരാളെ വരിതെറ്റിച്ച് മുന്നിൽ നിർത്താൻ സഹായിച്ചു നോക്കൂ. അത് മറ്റുള്ളവർക്ക് അന്യായമായി തോന്നുമല്ലോ. ഒരു ഉദാഹരണത്തിന്, അവസാനം വന്നവർക്ക് നാഥൻ തുല്യവേദന നൽകിയപ്പോൾ ആദ്യം വന്നവർ ഈ നീതിബോധം തന്നെയാണ് പ്രദർശിപ്പിച്ചത്. അപ്പോൾ നാഥൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെന്റെ സമ്പത്താണ്, ഞാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും. കഴിഞ്ഞ ദിവസം നാം ധ്യാനിച്ച റിച്ച് മേഴ്സി, സമൃദ്ധമായ കാരുണ്യം, അത് ദൈവിക ഭാവമാണ്. അവിടെ വിഭവ പരിമിതിയില്ല. ദൈവത്തെ പോലെ പരിപൂർണനാകുക എന്ന് കഴിഞ്ഞ ദിവസം നാഥൻ പറഞ്ഞെടുത്ത് ഇന്ന് ലൂക്ക ചേർത്ത് വായിക്കുകയാണ്. ദൈവം കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുക. പരിപൂർണമായ ദൈവിക നിയോഗം കാരുണ്യത്തിന്റെ പ്രകാശനത്തിലാണ്, നീതിയുടെ അഗ്നിമയമായ തേരോട്ടത്തിലല്ല. അവിടെ വിഭവ പരിമിതിയില്ല. അതിനാൽ തന്നെ ദൈവകാരുണ്യം മറ്റാർക്കും അനീതിയായി ഭവിക്കുന്നില്ല. എന്നിട്ടും തിരിച്ചുവരാത്തവർക്ക് മാത്രമാണ് കഠിന വിധികളെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ. കരുണ, ഒയ്ക്തിർമോൺ, ഇന്ന് ലൂക്ക 6:38 യാക്കോബ് 5:11 മാത്രമാണ് ഈ വാക്കുള്ളത്. ജോബ് തന്റെ ദീർഘക്ഷമയിൽ സഹനത്തിൽ എങ്ങനെ ദൈവകാരുണ്യം തേടി എന്ന് പഠിപ്പിച്ചെടുത്ത്. നാം നാഥന്റെ സഹനത്തിൽ പങ്കുചേരുന്നവരാണല്ലോ, അവന്റെ മഹത്വമണിയാൻ തന്നെ. റോമർ 5 ഇത് വ്യക്തമായി എടുത്തു പറയുന്നൊരു കാര്യമാണ്, സഹനം ആത്മധൈര്യവും പിന്നെ പ്രത്യാശയും എങ്ങനെ ഉളവാക്കുന്നുവെന്ന്. ഈ പ്രത്യാശയാകട്ടെ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം പരിശുദ്ധാത്മാവിനാൽ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചുരിയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നല്ല അളവിൽ സ്നേഹം പകരുന്നവന് ദൈവം നിറച്ചളന്ന് അമൃത്തിക്കുലുക്കി മടിത്തട്ടിൽ ചൊരിയും എന്ന് ഇന്ന് നാഥൻ പറയും പോലെ. ലൂക്ക 6:38. കോൾപോസ് എന്നൊരു വാക്കാണ് ഇവിടെ മടിത്തട്ടിനെ സൂചിപ്പിക്കുന്നത്. ഒരു മാർവസ്ത്രം എന്നാണ് അർത്ഥം. അക്ഷരാർത്ഥമാകട്ടെ നെഞ്ച്, ഹൃദയം എന്നൊക്കെയാണ്. പ്രിയ ശിഷ്യൻ ചാരിക്കിടന്ന് അതേ സ്നേഹം മാർന്ന മാർവിടം, യോഹന്നാൻ 13:23. പിതാവിന്റെ അതേ നെഞ്ചിലെ സ്നേഹം തന്നെയായ ക്രിസ്തു, യോഹന്നാൻ 1:18. അവനിലൂടെ അല്ലാതെ ആ സ്നേഹത്തിന്റെ തിരകളെ നാം കണ്ടെത്തിയിട്ടില്ല, ദൈവത്തെ അറിഞ്ഞിട്ടുമില്ല. ഈ സ്നേഹം നമ്മെ സ്വന്തമാക്കിയതുകൊണ്ടും ആമഗ്നം ചെയ്തതുകൊണ്ടുമാണ് നാം നീതിക്ക് നിരക്കുന്ന തിരിച്ചടികൾ പോലും നൽകാത്തത്, നമ്മൾ ക്ഷമിക്കുന്നത്, മേലിൽ വിധിക്കാത്തത്, കുറ്റം ആരോപിക്കാത്തത്. സങ്കീർത്തനം 103:10 ഇന്ന് നമ്മോട് പറയുന്നു, ദൈവം നമ്മുടെ പ്രവൃത്തിക്കൊത്ത് നമ്മെ വിധിക്കുന്നില്ലല്ലോ.